Hello friends, welcome back to my channel Biomate. In this discuss anathostomatae balanced topics, that is main classification of chondrichthyes and osteocytes and also their examples. Now examples in detail we will learn in detail. This video is the first video anathostomatae main introduction part and also differences between chondrichthyes and osteocytes. I will put the link in the description box. And main thing is in the chart, classification chart, chondrichthyes and actinoterygii subclasses in the classification Barnakanel, cherry mistake under Rend Tirijoikan, either the Conothites in the classification cross up tergium, dipnoiana, actin tergiata dana, chondrostate, holostate, telostate, any mistake with Tidana. But the main number lipa particular Sametha, number the character at any particular, Mate Vidule, and commonly littered under just in English particular Sametha, notia, Tirijo over the Alangal A video particular, and little padia. A video in Inkala classes in Kitum, LS classes in the examples will and So just to orthirikya, positive sides today. Conothites in the classification, subclasses are cross of tergium, dipnoium. Just on orthirikya. Okay, upon the first namale class chondrichthyes and body class chondrichthyes namka subclass elasmobranchium pinna subclass elasmobranchium under bodykan pinna subclass holosteum hollow cephali under so elasmobranchium hollow cephali namka bodykan another elasmobranchium namka bodykan another scoliodon or sharkum pinna holocephali le namukku padikkanathu chimerae kurichana so first namukku subclass elasmobranchii subclass elasmobranchii nu parayunnathu ede class inde aanu class chondrichthyes inde aanu nammal ivide padikkunna chondrichthyes inde osteocytes inde classification aanu first padikkunnathu chondrichthyes in classification okay appam njan idu veendum veendum parayunnathu korchu namukku confused aanu adondana njan veendum veendum parayunnathu appo chondrichthyes ile subclass elasmobranchii ile Marine fishes are not. In a chondrichthyes, we will study the general characters under law. Other than the same item, elasmobranchium, mediamade. Okay, that is same as that of chondrichthyes general characters in the Ningala, and note to which to padica. In the elasmobranchii, first example. Or example, scoliodon and a shark. But shark in a course in the summit, but now carry out the body GVL course padikiana. Padikan summit, the first in Ingle, Prathegas at the end of the hour figure. Like a number number shark in a picture, Stretch, body shape, and our eyes in the Prathegada, our fins in the Prathegada, pin our where and the scales on do scales, the scales, and the Kamala Pinaba Padigana. Pangani Kurchika ring like a mukit. First point at the number is another marinana cartilaginous and up. Chondrichthyes means it is cartilaginous. So that's one point in the particular part. Then down the carry marine and shark or marine giviana in the Arnudatha Ariola. Pangal Kashtapad Kadidi, Padika the Rigam India, Anginaka Paranir another, Pau Ridil Padika, Simbalana, Angina Padichamka, or Mirikim, where this coliodon or shark, marine cartilages, Manichumaka, another Padicham like some Hadirim or no Marthilla. Okay, but marine and a cartilaginous ana. In every scientific name on orthidica, scoliodon, sorakawa and a scientific name, other orthidica, pinna, shark, alleged scoliodon or shark in Indian dogfish in another, and also it is otherwise known as black shark. Okay, in every body, short body, long body, spindle shaped body, spindle shape and the spindle shaped at long body and our color, rend ended tapering and other. Streamlined at the fishes in the body at the thalam, number Pande in the Kananadana, tapered ends on it, and endum, tapered ends on it. So, body at a stretch of the Padichirinu, Namukan ortho varaya, and then a long ana, spindle shaped dana, and also tapered ends on it. Okay, in every day, color, skin in the color and dana, number shark in the Kana Sametha, dorsal sidelum, ventral sidelum, dented different color on. Or side is white color on a game, at a side is a darkish gray color on a shark in the case. Okay, in our body, we classify the region side: anterior portion, head, then middle trunk, then posterior tail. Simple.
ഓക്കെ. ഇനി ഹെഡിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഡോസോ വെൻട്രലി ഫ്ലാറ്റൻഡ് ആയിട്ടുള്ള ഹെഡാണ് കാണുന്നത്. പിന്നെ നമ്മൾ ഹെഡിൻ്റെ ആൻറ്റിയർ ഏറ്റവും തുമ്പിലായിട്ട് പോയിൻറ്റഡ് ആയിട്ടുള്ള സ്നൗട്ടാണ് അവർക്ക് കാണുന്നത് അല്ലേ. ഇപ്പോൾ കൂർത്താണ് ഇരിക്കുന്നത്, അവരുടെ സ്നൗട്ട് എന്ന് പറയുന്നത് പോയിൻറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. സോ ഇറ്റ് ഈസ് പോയിൻറ്റഡ് സ്നൗട്ട്. പിന്നെ ഐസ് പ്രസൻ്റ് ആണ്. ഐസിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ മൂവബിൾ ആയിട്ടുള്ള അപ്പറും ലോവറും ഐലിഡ്സ് ഉള്ളവരാണ് ഷാർക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഐലിഡ്സിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ അപ്പർ ഐലിഡ്സും ലോവർ ഐലിഡ്സും മൂവബിൾ ആയിട്ടാണ് കാണുന്നത്. പിന്നെ അവർക്ക് ടീത്ത് പ്രസൻ്റ് ആണ്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എക്സ്റ്റേണൽ നോസ്ട്രൽസും പ്രസൻ്റ് ആണ്. നോസ്ട്രൽസ് എക്സ്റ്റേണൽ പ്രസൻ്റ് ആണ്, ടീത്ത് പ്രസൻ്റ് ആണ്, ഐസിൻ്റെ മൂവബിൾ അപ്പർ ആൻഡ് ലോവർ ഐലിഡ്സും പ്രസൻ്റ് ആണ്. ഇനി നമുക്ക് പഠിക്കാനുള്ള വേറൊരു ഇമ്പോർട്ടൻ്റ് ഇൻറ്റേർണൽ പോയിൻ്റ് എന്ന് പറയുന്നത് എന്താ, ബ്രാങ്കിയൽ ക്ലെഫ്റ്റ് അല്ലെങ്കിൽ ഗിൽ ക്ലെഫ്റ്റ് പ്രസൻ്റ് ആണ്. അത് 5 പേയേഴ്സ് ആണ്. അത് മാത്രം ഓർത്തിരിക്കുക. ഇത് ബാക്കി പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്കറിയാവുന്ന ബേസിക് നോളജസ് ആണ്. ഇത് വേറൊരു പോയിൻ്റ് എന്താണ്, 5 ബ്രാങ്കിൽ ക്ലെഫ്റ്റ് ഓർ ഗിൽ ക്ലെഫ്റ്റ്സ് പ്രസൻ്റ് ആണ്. ഈ ഓരോ ഗിൽ ക്ലെഫ്റ്റും അല്ലെങ്കിൽ ഓരോ ബ്രാങ്കിൽ ക്ലെഫ്റ്റും ഗിൽ പൗച്ചിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ലീഡ് ചെയ്യുന്നത്. ഓക്കെ. ഇനി ഫിൻസിൻ്റെ കേസാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ഹെഡ് പാർട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് അവരുടെ ട്രങ്ക് പാർട്ടാണ്. ട്രങ്ക് പാർട്ടിൽ അവർക്ക് ഫിൻസ് പ്രസൻ്റ് ആണ്. അപ്പോൾ ഫിൻ എന്ന് പറയുന്നത് എന്താ, കംപ്ലീറ്റ്ലി ട്രങ്ക് തൊട്ട് ടെയിൽ വരെയുള്ള ഒരു ഡയറക്റ്റഡ് ആയിട്ടുള്ള, അത് ഒരു ഫ്ലാറ്റൻഡ് ആയിട്ടുള്ള ടെയിൽ ഒരു ഫോമാണ് ഫിൻ എന്ന് പറയുന്നത്. ഈ ഫിന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഫിൻ റേസ് പ്രസൻ്റ് ആണ്. ഫിൻ റേസ് എന്ന് പറയുന്നത് എന്താ, കാർട്ടിലേജിനസ് ആയിട്ടുള്ള റോഡാണ് ഫിൻ റേസ് എന്ന് പറയുന്നത്. മീഡിയൻ ഫിൻസ് പ്രസൻ്റ് ആണ്, ടെയിൽ ഫിൻസ് പ്രസൻ്റ് ആണ്, വേറെ പേയുടെ കുറച്ച് ഫിൻസ് ഉണ്ട്. മീഡിയൻ ഫിൻസ് എന്ന് പറയുന്നത് 2 ഡോസൽ ഫിന്നും 2 വെൻട്രൽ ഫിൻസും ആണ്. ഇനി ടെയിൽ ഫിന്നിലുള്ള ഫിന്ന് പറയുന്ന പേരാണ് കൗഡൽ ഫിന്ന്. കൗഡൽ ഫിന്നാണ് ടെയിൽ ഫിന്നിലുള്ളത്. ഹെട്രോ സർക്കിൾ കൗഡൽ ഫിന്നാണ് പ്രസൻ്റ് ആയിട്ടുള്ളത്. ഹെട്രോ സർക്കിൾ എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. പിന്നെ പേയുടെ ഫിൻസ് ഉണ്ട്. പേയുടെ ഫിൻസ് എന്ന് ആൻറ്റീരിയറിലായിട്ട് പെക്ടോറൽ ഫിൻസും പോസ്റ്റീരിയർ ആയിട്ട് പെൽവിക് ഫിൻസും, ഈ 2 ഫിൻസും പേയുടെ ഫിൻസ് ആണ്. അപ്പോൾ സ്കോളിയോഡിലുള്ള പേയുടെ ഫിൻസ് ഏതൊക്കെയാണ്, ആൻറ്റീരിയർ പെക്ടോറൽ ഫിൻസ് ആൻഡ് ദി പോസ്റ്റീരിയർ പെൽവിക് ഫിൻസ്. ക്ലോയേക്കൽ അപ്പേർച്ചേഴ്സ് ഇവർക്ക് പ്രസൻ്റ് ആണ്. പാപ്പിലാസ് പ്രസൻ്റ് ആണ്. പാപ്പിലാസിലുള്ള ഓപ്പണിങ്സിന് പറയുന്ന പേരാണ് അബ്ഡോമിനൽ പോർ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള പോയിൻറ്റ്സ് ആണ്. പിന്നെ ലാറ്ററൽ ലൈൻസ്, അവരുടെ ബോഡി കംപ്ലീറ്റ്ലി ഹെഡ് എന്ത് ചെയ്യുന്നു, ലൈൻ ഉണ്ട്, ഹെഡ് ടു ഒരു ലൈൻ ഉണ്ട്. ഈ ലൈൻ എന്ത് ചെയ്യുന്നു, ഹെഡിൽ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്ത്, ഹെഡിൽ നിന്നും റൈറ്റ് അപ് ടു ദ ടെയിൽ ഓഫ് ദ അപ് ടു ദ ടിപ്പ് ഓഫ് ദ ടെയിൽ എന്നാണ് പറയുന്നത്. അതായത് ഹെഡിലെ റൈറ്റ് പാർട്ടിൽ നിന്നും, റൈറ്റിൽ നിന്നും എന്ത് ചെയ്യുന്നു, ടെയിലെ ടിപ്പ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ലാറ്ററൽ ലൈൻ ഉണ്ട് അവരുടെ ബോഡിയിൽ. അപ്പോൾ അത് 2 സൈഡിലായിട്ടും ഉള്ളതാണ് ലാറ്ററൽ ലൈൻസ്. ലോ ഡോർസൽ വെൻട്രൽ പിറ്റ്സ് പ്രസൻ്റ് ആണ്. ആ പിറ്റ്സിനെ പറയുന്ന പേരാണ് കൗഡൽ പിറ്റ്സ്. പിന്നെ ക്ലാസ്പർ ഫോർ ദ കോപ്പുലേഷൻ, ക്ലാസ്പർ ഓർഗൻ പ്രസൻ്റ് ആണ് മെയിൽസിലെ. അവർ പറയുന്ന പേരാണ് മിക്സോറ്റെറിഗിയം. പിന്നെന്താണ്, ഇന്നൊരു കവറിങ് അവരുടെ ബോഡി കവറിങ് ചെയ്തേക്കുന്നത് പ്ലക്കോഡ് സ്കെയിൽസ് ആണ്. അപ്പോൾ പ്രത്യേകം ഓർത്തിരിക്കുക, കോണ്ടിതൈറ്റ്സിൻ്റെ സ്കെയിൽ എന്ന് പറയുന്നത് പ്ലക്കോഡ് സ്കെയിൽസ് ആണ്. സോ സ്കോളഡിന് ഈസ് എ ടൈപ്പ് ഓഫ് എന്താ ഓർഗാനിസം ഇൻ ദ ക്ലാസ് കോണ്ടിതൈസ്. സോ സ്കെയിൽ ഈസ് ആൾസോ പ്ലക്കൗഡ് സ്കെയിൽസ്. പിന്നെന്താ, അവിടെ അപ്പറായിട്ട് എപ്പിഡെർമിസും തൊട്ട് ലോവറായിട്ട് ഡെർമിസും കൊണ്ട് കവേർഡ് ആയിട്ടുള്ള ബോഡിയാണ്, അല്ലെങ്കിൽ കവേർഡ് ആയിട്ടുള്ള കവറിങ്സ് ആണ് അവരുടെ ബോഡിയിലുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ സ്കോൾഡിൻ്റെ കേസിൽ പഠിച്ചത്. ഇനി നമുക്ക് പഠിക്കാനുള്ള സബ് ക്ലാസ് എന്ന് പറയുന്നത് ഹോളോസെഫാലിയാണ്. ഇത് കോണ്ടിതൈറ്റ്സിൻ്റെ 2-ാമത്തെയും 3-ാമത്തെയും സബ് ക്ലാസ് ആണ്. ഹോളോസെഫാലി എന്ന് പറയുന്നത് ഒരു എക്സ്റ്റെൻഡ് ഫോമാണ്. അത്രയും നമ്മളുടെ എലാസ്മബ്രാങ്കിനെ പോലെ എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ഒരു ഫോമല്ല, എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ഫോമാണ്. കംപ്ലീറ്റ് ഹെഡൊക്കെ ഉള്ളൊരു ഫോമാണ് ഈ ഒരു ഹോളോസെഫാലി. അതുകൊണ്ടാണ് അവർ ഹോളോസെഫാലി എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ഹെഡ്, സെഫാലിക് മീൻസ് ഹെഡ് അല്ലേ, അപ്പോൾ ഹോളോസെഫാലി മീൻസ് കംപ്ലീറ്റ് ഹെഡ്. അപ്പോൾ എക്സ്റ്റെൻഡ് ഫോമാണ്, ഡീപ്പ് സീയിലൊക്കെയാണ് കാണുന്നത്. ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ജസ്റ്റ് സ്കോളിയോഡിനെക്കാട്ടി ഓപ്പോസിറ്റാണ്, സ്കെയിൽസ് ഇല്ല, സ്മൂത്ത് ആയിട്ടുള്ള ബോഡിയാണ്, സ്മൂത്തത്ത് ആയിട്ടുള്ള ബോഡിയാണ്. ചില പാർട്ടിൽ മാത്രം പ്ലക്കോഡ് സ്കെയിൽസ് ആണ്. അതും എന്താ, അതും റുഡിമെൻ്ററി ഫോമിലാണ് കാണുന്നത്. അങ്ങനെ ഒരു കാണുമെന്ന രീതിയിൽ പറയാൻ പറ്റത്തില്ല, സ്കെയിൽലെസ് ബോഡി എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ ലാറ്ററൽ ലൈൻസ് പ്രസൻ്റ് ആണ്. പെൽവിക് ഗ്രിഡിൽസ് ഫ്യൂസ്ഡ് ആയിട്ടാണ് കാണുന്നത്. ക്ലോയേക്ക് ആബ്സെൻ്റ് ആണ്. ക്ലാസ്പേഴ്സ് പ്രസൻ്റ് ആണ്. ക്ലോയേക്ക് സ്കോളിയോഡിനെ പ്രസൻ്റ് ആണ്, ബട്ട് ഇവിടെ ക്ലോയേക്ക് ആബ്സെൻ്റ് ആണ്, ക്ലാസ്പേഴ്സ് പ്രസൻ്റ് ആണ്. ഓക്കെ. ഇനി നമുക്ക് എക്സാമ്പിൾ പഠിക്കാനുള്ളത് കിമേറയെക്കുറിച്ചാണ്. അപ്പോൾ കിമേറ എന്ന് പറയുന്നത് അതിന് നമ്മൾ പറയുന്ന വേറൊരു പേര് ഗോസ്റ്റ് ഷാർക്ക്, റാബിറ്റ് ഫിഷ്, റാറ്റ് ഫിഷ്, കിങ് ഓഫ് ഹെറിങ്സ് എന്നൊക്കെയാണ്. നിങ്ങളുടെ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് കിമേറയെന്ന് പകരം ഇങ്ങനെ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഗോസ്റ്റ് ഷാർക്ക്, ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് റാറ്റ് ഫിഷ്, റാബിറ്റ് ഫിഷ് അങ്ങനെയൊക്കെ ചോദിച്ചാൽ അത് എഴുതാനായിട്ട് പറ്റണം. ഓക്കെ. പിന്നെ സ്കെയിലെസ് ആയിട്ടുള്ള ബോഡിയാണ്.
ഹെഡ് എന്ന് പറയുന്നത് കംപ്രസ്ഡ് ഹെഡാണ്. പോയിൻറ്റർ സ്നൗട്ട്, സ്കോളിയോഡിനെ പോലെ പോയിൻറ്റർ സ്നൗട്ട് അല്ല കിമാരൻസിനുള്ളത്. അവർക്ക് ബ്ലെൻഡ് ആയിട്ടുള്ള സ്നൗട്ടാണ് ഉള്ളത്. പെറ്ററർ ഫിൻസ് ലാർജ് ആണ്. പിന്നെ ഫ്ലഷി ലിപ്ഡ് ആയിട്ടുള്ള മൗത്ത് ഉണ്ട്. ലാർജ് ഐസാണ്. അവിടെ ഒരു മെയിൻ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ എന്ന് പറയുന്നത് ലാർജ് ഐസാണ്. ഇനാമൽസ് ഒന്നും പ്രസൻ്റ് അല്ല. 5 ക്ലാസ്പേഴ്സ് ഇവർക്കും പ്രസൻ്റ് ആണ്. നേസൽ അപ്പേർച്ചസ് സിംഗിൾ ആയിട്ട് കാണുന്നു. ഒവിപാരസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് മെയിൻ ആയിട്ടുള്ള കിമേറൻസിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് പോയിൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കോണ്ടിതൈറ്റ്സിൻ്റെ ക്ലാസിഫിക്കേഷൻ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് ക്ലാസ് ഓസ്റ്റിസൈറ്റ്സ് ആണ്. ക്ലാസ് ഓസ്റ്റിസൈറ്റ്സിൽ ഫസ്റ്റ് സബ് ക്ലാസ് ക്വാനോതൈറ്റ്സും ഉണ്ട്. പിന്നെ സബ് ക്ലാസ് ആക്ടിനോടെർഗിയും ഉണ്ട്. സബ് ക്ലാസ് ക്വാനോതൈറ്റ്സിൽ നമുക്ക് പഠിക്കാനുള്ളത് ക്രോസോപ്റ്റെർഗിയും ഡിപ്നോയിയാണ്. ഓർഡർ ക്രോസോപ്റ്റെർഗി ആൻഡ് ഓർഡർ ഡിപ്നോയി. അപ്പോൾ സബ് ക്ലാസ് ക്വാനോതൈറ്റ്സിൽ ഫസ്റ്റ് എന്താണ് ക്വാനോതൈറ്റ്സ് നമുക്ക് നോക്കാം. ഇപ്പോൾ സബ് ക്ലാസ് ക്വാനോതൈറ്റ്സിൽ ഈ ക്വാനോതൈറ്റ്സ് എന്ന് പറയുന്ന ഓർഗാനിസത്തിൻ്റെ ഓൾഫാക്ടറി സാക്സ് ബക്കൽ ക്യാവിറ്റിയായിട്ട് കണക്ട് ചെയ്തേക്കുന്നത് എന്താണ്, ഇന്ത്യനൽ നോസ്ട്രിൽസ് യൂസ് ചെയ്തുകൊണ്ടാണ്. ഈ ഇന്ത്യനൽ നോസ്ട്രിൽസിനെ പറയുന്ന പേരാണ് ക്വാനെ. സോ ദേ ആർ നോൺ ആസ് ദി ക്വാനോതൈറ്റ്സ്. അപ്പം ക്വാനോതൈറ്റ്സിന് അങ്ങനെ ഒരു പേര് വരാനുള്ള കാരണം എന്താണെന്ന് ഈ ഒരു പോയിന്റ് ഓർത്തിരിക്കുക. പിന്നെ ഇവരെന്ന് പറയുന്നത് ഫ്ലഷി ആയിട്ടുള്ള ലോ ഫിൻഡ് ആയിട്ടുള്ള ഫിൻഡ് ലോബ്സ് ഉള്ള എയർ ബ്രീത്തിങ് ഫിഷസ് ആണ് ക്വാനോതൈറ്റ്സിൽ വരുന്നത്. പേഡ് ഫിൻസൊക്കെ കാണും, ലോബ്ഡ് ഫിൻസ് കാണും. കൗഡൽ ഫിൻസ് ഹെട്രോസർക്കിളാണ്. ഡോസൽ ഫിൻസ്, രണ്ട് ഡോസൽ ഫിൻസ് ഒക്കെ ഉള്ള ഓർഗാനിസംസ് ആണ് ഈ ക്വാനോതൈറ്റ്സിൽ വരുന്നത്. അത് നമുക്ക് ഫസ്റ്റ് പഠിക്കാനുള്ളത് ഓർഡർ ക്രോസോപ്റ്റെർഗി ആണ്. പിന്നെ നമുക്ക് ഓർഡർ ഡിപ്നോയും പഠിക്കാനുണ്ട്. അപ്പോൾ ക്രോസോപ്റ്റെർഗിയിൽ എന്ന് പറയുന്നത് സീലാക്കാന്ത ഫിഷസ് ആണ് ഈ ക്രോസോപ്റ്റെർഗിയിൽ വരുന്നത്. ഫിൻഡ് അല്ലെങ്കിൽ ഫ്രിഡ്ജ് ഫിൻഡ് ലോബ്സ് ഉള്ള ഫിഷസ് ആണ്. ഇവരുടെ സ്കെയിൽസിനെ പറ്റി പറയുകയാണെങ്കിൽ ആർമർ ലൈക്ക് സ്കെയിൽസ് ആണ്. അവിടെ ബോഡിയിൽ ഹാർഡായിട്ടുള്ള ആർമർ പോലുള്ള ഒന്ന് കവച പോലുള്ള ഒരു സ്കെയിൽസ് ആണ് അവിടെ ബോഡിയിൽ പ്രസൻ്റ് ആയിട്ടുള്ളത്. ലോബ്ഡ് ആയിട്ടുള്ള ഫിൻസ് ആണ്. പേഡ് ഫിൻസും ഉണ്ട്, ലോബ്ഡ് ആയിട്ടുള്ള ഫിൻസും ഉണ്ട്. ലോബ്ഡായിട്ട് കാണുന്നത് കൗഡൽ ഫിൻസ് ആണ്. സ്പൈറക്കിൾസ് പ്രസൻ്റ് ആണ്. വെസ്റ്റീജിയൽ ആയിട്ടാണ് പക്ഷേ എയർ ബ്ലാഡേഴ്സ് ഉള്ളത്. എയർ ബ്ലാഡേഴ്സ് വെസ്റ്റീജിയലാണ്, ഫുള്ളി ആയിട്ടല്ല കാണുന്നത്. വെസ്റ്റീജിയൽ ആയിട്ട് മാത്രമേ എയർ ബ്ലാഡേഴ്സ് കാണപ്പെടൂ. നമുക്ക് പഠിക്കാനുള്ള എക്സാമ്പിൾ, ഇറ്റ് വാസ് എ മെയിൻ എക്സാമ്പിൾ ലാക്റ്റിമെറിയ ലിവിങ് ഫോസിൽസ് എന്നാണ് ലാക്റ്റിമെറിയ അറിയപ്പെടുന്നത്. സോ എവല്യൂഷൻ സിഗ്നിഫിക്കൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ലാക്റ്റിമെറിയ. നമുക്ക് പഠിക്കാം. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് ലിപ്നോയി ആണ്, സോറി ഡിപ്നോയി ആണ്. ഡിപ്നോയിൻ എന്ന് പറയുന്നത് ഡിപ്നോയിൻസ് ഇമ്പോർട്ടൻ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്. ലങ് ഫിഷസിനെ കുറിച്ച് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ ഇത് ഈ പാർട്ട് ഡിപ്നോയിൻസിന് മാത്രമല്ല, അല്ലാതെ പ്രത്യേകം നിങ്ങൾക്ക് ഒരു പാർട്ട് ടെക്സ്റ്റ് ബുക്കിലുണ്ട്, നമുക്ക് പഠിക്കാം. അപ്പോൾ ഡിപ്നോയിൻസ് എന്ന് പറയുന്നത് ലങ് ഫിഷ് ആണ്. അവർക്ക് സിംബ്ലാഡേഴ്സ് പ്രസൻ്റ് ആണ്. സിംബ്ലാഡേഴ്സ് മെയിൻലി അവർക്ക് ബയോൺസിക്ക് വേണ്ടിയാണ് സിംബ്ലാഡേഴ്സ് യൂസ് ചെയ്യുന്നത്. അവരുടെ ബോഡി എന്ന് പറയുന്നത് സ്ലെൻഡർ ലോങ് ബോഡിയാണ്. റെഡ്യൂസ്ഡ് ഗിൽസ് ആണ്, ഗിൽസ് റെഡ്യൂസ്ഡ് ആയിട്ടേ കാണുന്നുള്ളൂ. സൈക്ലോയിഡ് സ്കെയിൽസ് ആണ് പ്രസൻ്റ് ആയിട്ടുള്ളത്. എയർ ബ്ലാഡേഴ്സും ഓപ്പർക്കുലോസ് ഒക്കെ പ്രസൻ്റ് ആണ്. പിന്നെ അവർക്ക് എക്സാമ്പിൾ എന്ന് പറയുന്നത് പ്രോട്ടോപ്റ്ററസ് ആണ്. പ്രോട്ടോപ്റ്ററസിനെ പറയുന്ന പേര് ആഫ്രിക്കൻ ലങ് ഫിഷ് എന്നാണ്. പ്രോട്ടോപ്റ്ററസും ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലാറ്റിമെറിയെ നോക്കാം. ലാറ്റിമെറി എന്ന് പറയുന്നത് ക്രോസോറ്റെർഗിയുടെ എക്സാമ്പിളാണ്. അപ്പം ലാറ്റിമെറിയയിൽ ഫസ്റ്റ് അവരുടെ ബോഡി എങ്ങനത്തെയാണ് നോക്കാം. ബോഡി എന്ന് പറയുന്നത് ലാർജ് ആയിട്ടുള്ള ബോഡിയാണ്, ഫ്യൂസിഫോം ആയിട്ടുള്ള ഷേപ്ഡ് ബോഡിയാണ്. പിന്നെ അവരുടെ കളേഴ്സും സ്റ്റീൽ ബ്ലൂ കളേർഡ് ആണെന്നും ഒരുപാട് ഇറഗുലർ പാച്ചസ്, വൈറ്റ് കളേർഡായിട്ട് ഇറഗുലർ പാച്ചസ് അവരുടെ ബോഡിയിൽ പ്രസൻ്റ് ആണ്. സ്കെയിൽസ് എന്ന് പറയുന്നത് കോസ്മോയിഡ് സ്കെയിൽസ് ആണ്. ബൈ ഫിസിക്കൽ ടെയിൽസ്, അതായത് ലോബ്ഡ് ആയിട്ടുള്ള ടെയിലാണ് അവർക്കുള്ളത്. ലൈക്ക് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ടെയിലിൻ്റെ പ്രത്യേകത, നമ്മൾ ഞാൻ കാണിച്ചിരിക്കുന്ന ലാറ്റിമെറിയെ നോക്കിയാലേ അറിയാം. അപ്പോൾ അങ്ങനെ ഒരു ടെയിലിലുള്ള ഫിൻസ് ലോബ്ഡ് ആയിട്ടായിരിക്കും കാണുന്നത്. ഓക്കെ, അപ്പോൾ ഡൈഫിസർക്കൽ എന്താണെന്ന് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കുക. പിന്നെ എയർ ബ്ലാഡേഴ്സ് സ്മാൾ ഹൈഡ്രോസ്റ്റാറ്റിക് ആയിട്ടുള്ള ഹെയർ ബ്ലാഡേഴ്സ് ആണ് പ്രസൻ്റ് ആയിട്ടുള്ളത്. കാർണിവോറസ് ആണ്. ഹെഡ് പ്രിമിറ്റീവ് എസ് ഷേപ്ഡ് ആണ്. രണ്ട് കിഡ്നീസ് ഫ്യൂസ് ചെയ്തിട്ട് മീഡിയൻ കിഡ്നീസ് ആണ് ഫോം ചെയ്തേക്കുന്നത്. ഫീമെയിൽ ഒരുപാട് ബേബീസിനെ പ്രൊവൈഡ് ചെയ്യുന്നു. ആ ഫീമെയിൽ പ്രൊവൈഡ് ചെയ്യുന്ന ബേബീസിനെ പറയുന്ന പേര് പപ്സ് എന്നാണ്. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ള പ്രോട്ടോപ്റ്ററസ് ആണ്. പ്രോട്ടോപ്റ്ററസ് എന്ന് പറയുന്ന ഡിപ്നോയുടെ ഒരു എക്സാമ്പിളാണ്. ആഫ്രിക്കൻ ലങ് ഫിഷ് അല്ലെങ്കിൽ നൈൽ ലങ് ഫിഷ് എന്നൊക്കെയാണ് ഈ പ്രോട്ടോപ്റ്ററസിനെ അറിയപ്പെടുന്നത്. ഇവർ മെയിനായിട്ട് ഹാബിറ്റേറ്റ് ചെയ്യുന്നത് റിവേഴ്സ് ലേക്സ് സ്വാംസിലൊക്കെയാണ് ഹാബിറ്റേറ്റ് ചെയ്യുന്നത്. ഇവരുടെ ടെയിൽ എന്ന് പറയുന്നത് ലോക്കോമോഷന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഡോസൽ ഫിൻസ് ജോയിൻറ്റഡ് ആയതാണ് ഇരിക്കുന്നത്. കൗഡൽ ഫിൻസ് നമ്മൾ നേരത്തെ പറഞ്ഞ അതേ പ്രോപ്പർട്ടീസ് ആണ് ഉള്ളത്. ലെങ്സിൽ കൂടെയും ഗിൽസിൽ കൂടെയും ഇവർ റെസ്പയർ ചെയ്യുന്നുണ്ട്. എഗ്ഗ് ലേ ചെയ്യുന്നത് മഡിൽ ഹോളാക്കിയിട്ട്, മഡിൽ ഹോള് കുഴിച്ചിട്ട്, അതായത് ഹോൾ ഉണ്ടാക്കിയിട്ട് അതിനകത്താണ് ലേ ചെയ്യുന്നത്. എന്നിട്ട് അത് ഗ്രാസ് വെച്ച് കവർ ചെയ്യും. ലാവാസ് ഉണ്ട്. ലാർവയുടെ പ്രത്യേകത എന്ന് പറയുന്നത് സക്കറും ഗിൽസും ഒക്കെ ഉള്ള ലാവേഴ്സ് ആണ്. പിന്നെ അവരുടെ പ്രേഗ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സമ്മർ സ്ലീപ്പ് അല്ലെങ്കിൽ ഈസ്റ്റിവേഷൻ കാണിക്കുന്നവരാണ് പ്രോട്ടോപ്റ്ററസ് എന്ന് പറയുന്നത്. അത് എന്താണ് ഈസ്റ്റിവേഷൻ കാണിക്കുന്നതെന്ന് ഉണ്ട്, അതായത്
മഡിൽ, അതായത് ഡെപ്ത്, നല്ല ഡെപ്തിൽ പോയിട്ട് ബുറോസ് പോലെ മഡിലുണ്ടാക്കും. അതിനുശേഷം അവിടെ മ്യൂക്കസ് കൊക്കൂൺസ് സെക്രീറ്റ് ചെയ്യുന്നു. എന്നിട്ട് അവിടെ അവിടെ തന്നെ അവർ ഡോർമെൻ്റ് ചെയ്യാണ് ചെയ്യുന്നത്. പിന്നെ അറ്റ്മോസ്ഫിയറിക് എയറിനെ ബ്രീത്ത് ചെയ്ത് ആ ഒരു ബുറോസിൻ്റെ ഓപ്പണിംഗ് കൂടെ അറ്റ്മോസ്ഫിയർ എയറിനെ ബ്രീത്ത് ചെയ്യുന്ന ഒരു സമയമാണ്. അവരുടെ ഒരു സമ്മർ സ്ലീപ്പ് അല്ലെങ്കിൽ ഈസ്റ്റിബേഷൻ സമയത്ത് അവരുടെ ഹാബിറ്റേഷൻ ഇങ്ങനെയാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇതാണ് എന്ന് പറയുന്നത് നമ്മൾ പഠിച്ച ഓസ്റ്റിസൈറ്റ്സിലെ സബ് ക്ലാസ് ക്വാനോതൈറ്റ്സിൽ വരുന്ന രണ്ട് ക്ലാസിഫിക്കേഷൻസും എക്സാമ്പിളും. ഓക്കെ, ഇനി നമുക്ക് ക്വാനോതൈറ്റ്സിലെ ഓസ്റ്റിസൈറ്റ്സിലെ രണ്ടാമത്തെ സബ് ക്ലാസ് നമുക്ക് പഠിക്കാനുള്ളത് ആക്റ്റിനോടെറിഗയാണ്. ആക്റ്റിനോടെറിഗയിൽ നമുക്ക് മൂന്ന് ഓർഡേഴ്സാണ്, കോൺഡ്രോസ്റ്റേ, ഹോളോസ്റ്റേ ആൻഡ് ടീലോസ്റ്റേ. അതിൽ കോൺഡ്രോസ്റ്റിലെ നമുക്ക് ഒരു ഫിഷും, ഹോളോസ്റ്റേലെ ഒരു ഫിഷും, ടീലോസ്റ്റേലെ നമുക്ക് അഞ്ച് ഫിഷസിനെ കുറിച്ചും പഠിക്കാനുണ്ട്. ആക്റ്റിനോടെറിഗയിലെ മുഴുവൻ അവരുടെ ഒരു കാരക്ടറിസ്റ്റിക്സ് പറയുകയാണെങ്കിൽ റേ ആയിട്ടുള്ള ഫിൻഡ് ഫിഷസ് ആണ്, ഫിൻ റേസ് പ്രസൻ്റ് ആയിട്ടുള്ളവരാണ്. പിന്നെ എന്ന് പറയുന്നത് ബോണി ഹോണി സ്പൈൻസ് ഒക്കെ അവരുടെ ബോഡിയിൽ അല്ലെങ്കിൽ സ്കിൻസിൽ പ്രസൻ്റ് ആയിട്ടുണ്ട്. അപ്പം ആദ്യത്തെ ഓർഡർ ആയിട്ടുള്ള കോൺട്രോസ്റ്റി നമുക്ക് നോക്കാം. അപ്പം കോൺട്രോസ്റ്റിയിൽ നമുക്ക് പഠിക്കാനുള്ളത് ആസിപെൻസർ അല്ലെങ്കിൽ സ്റ്റർജിയനെ കുറിച്ചാണ് നമുക്ക് കോൺട്രോസ്റ്റിയിൽ പഠിക്കാനുള്ളത്. അപ്പോൾ കോൺട്രോസ്റ്റി എന്ന് പറയുന്നത് റേ ഫിൻഡ് ഫിഷ് ആണ്, ഗാനോയിഡ് സ്കെയിൽസ് ആണ് കോൺട്രോസ്റ്റിയിലെ ഫിഷസിലുള്ളത്, കാർട്ടിലേജിനസ് ആണ്, എയർലാഡേഴ്സ് പ്രസൻ്റ് ആണ്, സ്പൈറക്കിൾസ് പ്രസൻ്റ് ആണ്. ഇനി നമ്മളിത് ചോദിക്കുന്ന വേറൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ, ഡിഫറൻസ് ബിറ്റ്വീൻ ഹോളോസ്റ്റേ കോൺട്രോസ്റ്റേ, ഡിഫറൻസ് ബിറ്റ്വീൻ കോൺട്രോസ്റ്റേ ടീലിയോസ്റ്റേ, അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ക്യാരക്ടേഴ്സ് പഠിച്ചു വയ്ക്കാതിരിക്കരുത്, ജസ്റ്റ് കണക്ട് ചെയ്ത് പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, ഇനി നമുക്ക് കോൺട്രോസ്റ്റിയിൽ പഠിക്കാനുള്ള എക്സാമ്പിൾ എന്ന് പറയുന്നത് ആസിപെൻസർ അല്ലെങ്കിൽ സ്റ്റർജിയോൺ ആണ്. ഇവർക്ക് എലോങ്ങേറ്റഡ് ആയിട്ടുള്ള സ്നൗട്ട് അല്ലെങ്കിൽ റോസ്റ്റമാണ് പ്രസൻ്റ് ആയിട്ടുള്ളത്. നമുക്ക് ഫിഗറിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല എലോങ്ങേറ്റഡ് ആയിട്ടുള്ള റോസ്റ്റം അല്ലെങ്കിൽ സ്നൗട്ടാണ് പ്രസൻ്റ് ചെയ്തിട്ടുള്ളത്. നാല് സ്ലെൻഡർ കൈറ്റിനിയസ് ബാർബൽസ് പ്രസൻ്റ് ഉണ്ട് ഈ ഒരു സ്നൗട്ടിൽ. സ്മോൾ ഐസ് ആണ് ഇവർക്കുള്ളത്. ജോസ് റെഡ്യൂസ്ഡ് ആയിട്ടാണ് കാണുന്നത്, ടൂത്ത് പ്രസൻ്റ് അല്ല. പിന്നെന്താണ്, ഇവർ സ്മോൾ ഇൻവെർട്ടിബ്രേറ്റ്സിന്, ഇവർ മഡിനെ സ്റ്റിറപ്പ് ചെയ്യും എന്തിനാന്ന് വെച്ചാൽ സ്മോൾ ഇൻവെർട്ടിബ്രേറ്റ്സിനെ എക്സ്പോസ് ചെയ്യാനായിട്ട്. അങ്ങനെ മഡിനെ സിറപ്പ് ചെയ്യുമ്പോൾ അവർക്ക് ആ ഇൻവെർട്ടിബ്രേറ്റ്സിനെ ഫുഡായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇവർക്ക് ഗാനോയിഡ് സ്കെയിൽസ് ആണുള്ളത്. ബോണി ഡെർമൽ സ്കെയിൽസും അവരുടെ ബോഡിയിൽ പ്രസൻ്റ് ആണ്. ഡെർമൽ ബോൺസും എന്താ പ്രസൻ്റ് ആണ്. അത് നമ്മുടെ ക്രാനിയത്തിൻ്റെ ഷീൽഡായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ഇൻകംപ്ലീറ്റ് വെർട്ടിബ്രയാണ് പ്രസൻ്റ് ആയിട്ടുള്ളത്. ഓക്കെ, സിമ്പിളാണ്, അതിനകത്ത് കുറച്ച് പോയിൻറ്റ്സ് മാത്രമേ ഉള്ളൂ, അത് ഓർത്തിരിക്കുക. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഹോളോസ്റ്റേ ആണ്. അപ്പോൾ ഹോളോസ്റ്റേ എന്ന് പറയുന്നത് ഇൻ്റർമീഡിയറ്റ് ഫിൻഡ് റേ ഫിൻഡ് ഫിഷാണ്. ഗാനോയിഡ് സ്കെയിൽസും സൈക്ലോയിഡ് സ്കെയിൽസും പ്രസൻ്റ് ആണ്. ഓസിഫൈഡ് ആയിട്ടുള്ള സ്കെലിറ്റൻസ് ആണ് ഇവർക്കുള്ളത്. ഹെട്രോസെർക്കിൾ കൗഡൽ ഫിൻസ് ആണ് പ്രസൻ്റ് ആയിട്ടുള്ളത്. എൻ്റെ എക്സാമ്പിൾ നമുക്ക് പഠിക്കാനുള്ളത് ലെപ്പിസോസ്റ്റ്യൂസ് ആണ്. അപ്പോൾ ലെപ്പിസോസ്റ്റ്യൂസ് എന്ന് പറയുന്നത് ഗാർപിക്ക എന്നും അവരുടെ അറിയപ്പെടും. എലോങ്ങേറ്റഡ് ആയിട്ടുള്ള സിലിണ്ട്രിക്കൽ ബോഡിയാണ് അവർക്കുള്ളത്. സ്നൗട്ട് പോയിൻറ്റഡ് ആണ്. ഷാർപ്പ് ടീത്ത് ഇവർക്ക് പ്രസൻ്റ് ആണ്. ഫിഷസിനെയാണ് ഇവർ ഫീഡ് ചെയ്യുന്നത്. പിന്നെ ഹെമി ഹെറ്ററോസെർക്കൽ കൗഡൽഫിൻസ് ആണുള്ളത്. ഹെറ്ററോസെർക്കലും അല്ല, എന്നാൽ സാധാ ഹെമി കൗഡൽഫിൻസ്. അപ്പം എന്ന് പറഞ്ഞാൽ ഹെറ്ററോസെർക്കൽ, അത്രയും ഹെറ്ററോസെർക്കൽ കണ്ടീഷൻ കാണിക്കാത്തതിനാണ് ഹെമി ഹെറ്ററോസെർക്കൽ കൗഡൽഫിൻസ് എന്ന് പറയുന്നത്. പിന്നെ വെർട്ടിബ്രേറ്റ്സ് എന്ന് പറയുന്നത് ആൻറ്റീരിയർ കോൺവെക്സിറ്റിയും പോസ്റ്റീരിയർ കോൺകേവിറ്റിയും കാണിക്കുന്ന ഒരു ഫീച്ചറാണ്. അതിനെയാണ് ഒപ്പിസ്തോസീലസ് വെർട്ടിബ്രേ എന്ന് പറയുന്നത്. സ്കെലിറ്റിൻ കംപ്ലീറ്റ്ലി ഓസിഫൈഡ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ലെപ്പിസോസ്റ്റ്യൂസ് എന്ന് പറയുന്നത്. ഇത് ഏത് ഓർഡറിൽ വരുന്നതാണ്? ഹോളോസ്റ്റേ ഓർഡറിൽ വരുന്നതാണ്. അപ്പോൾ കോൺട്രോസ്റ്റേയുണ്ട്, ഹോളോസ്റ്റേയുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഏത് സബ് ക്ലാസ്സിൽ വരുന്നതാണ്? ആക്റ്റിനോടെറിഗി സബ് ക്ലാസ്സിൽ വരുന്നതാണ്. ഏത് സൂപ്പർ ക്ലാസ്സിൽ വരുന്നതാണ്? ഓസ്റ്റിസൈറ്റ്സിൻ്റെ സൂപ്പർ ക്ലാസ്സിൽ വരുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് പഠിക്കാനുള്ള ഓർഡർ എന്ന് പറയുന്നത് ടീലോസ്റ്റിയാണ്. അപ്പോൾ ടീലോസ്റ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ സൈക്ലോയിഡും ടെനോയിഡും സ്കെയിൽസാണ് ടീലോസ്റ്റിയ്ക്ക് വരുന്നത്. ഓപ്പർകുലം പ്രസൻ്റ് ആണ്, സ്പൈറക്കിൾസ് ഒക്കെ ആബ്സെൻ്റ് ആണ്. ഹോമോസെർക്കൽ കൗഡൽഫിൻസ് ആണ് ഉള്ളത്. ഓക്കെ, നമുക്ക് പഠിക്കാനുള്ളത് അഞ്ച് ഫിഷസ് ആണ്. ഫസ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് അനബാസ് ആണ്. അനബാസ് എന്ന് പറയുന്നത് ക്ലൈമ്പിംഗ് പെർച്ച് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ക്ലൈമ്പിംഗ് പെർച്ച് എന്ന് ഇവർ അറിയപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവർ ട്രീസിലേക്ക് ക്ലൈമ്പ് ചെയ്യാൻ പറ്റുന്ന കഴിവ് ഇവർക്കുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ അതൊരു ജസ്റ്റ് അത് സത്യമല്ല, ജസ്റ്റ് ഒരു എന്താ ബിലീഫ് മാത്രമാണ്. അതുകൊണ്ടാണ് ഇവരെ ക്ലൈമ്പിംഗ് പെർച്ച് എന്ന് അറിയപ്പെടുന്നത്. ഇവരുടെ സ്കെയിൽസ് സൈക്ലോയിഡ് സ്കെയിൽസ് ആണ്. പെയ്ഡ് ആയിട്ടുള്ള പെക്ടോറലും പെൽവിക് ഫിൻസും പ്രസൻ്റ് ആണ്. സ്പൈൻസ് അതായത് മുള്ളു പോലുള്ള സ്ട്രക്ചേഴ്സ് ഡോൾസിലും വെൻഡ്രൽ ഫിൻസിലും പ്രസൻ്റ് ആണ്. ഓപ്പർ കുലത്തിലും സ്പൈൻസ് പ്രസൻ്റ് ആണ്. ഇവർക്ക് ആക്സസറി റെസ്പിറ്ററി ഓർഗൻസ് പ്രസൻ്റ് ആണ്. പിന്നെ ലാബ്രന്തിഫോം ടൈപ്പാണ് ആക്സസറി റെസ്പിറ്ററി ഓർഗൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ള രണ്ടാമത്തെ എന്ന് പറയുന്നത് ഹെറ്ററോ ന്യൂസ്റ്റിസ് ആണ്. അപ്പോൾ അത് സാക്കോ ബ്രാങ്കസ് എന്ന് അവർ അറിയപ്പെടും. കാറ്റ് ഫിഷസ് ആണ്. അവിടെ എലോങ്ങേറ്റഡ് ബോഡിയാണ് അവർക്കുള്ളത്.
പെക്ടറൽ ഫിൻസിൽ പോയിസൺ ഐസഡായിട്ടുള്ള സ്പൈൻസ് ആണ് പ്രസൻ്റ് ആയിട്ടുള്ളത്. പിന്നെന്താണ്, ഏനൽ ഫിൻസിൽ ലോങ് ആയിട്ടാണ് കാണുന്നത്. 8 ബാർബൽസ് പ്രസൻ്റ് ആണ്. ഗിൽ ക്യാവിറ്റീസ് പ്രസൻ്റ് ആണ്. ഗിൽ ക്യാവിറ്റീസിലാണ് ആക്സസറി പോസ്റ്റീരിയർ സാക്സ് പ്രസൻ്റ് ആയിട്ടുള്ളത്. വില്ലിഫോം ടീത്ത് ആണ് ജോസിലും വോംസിലും ഉള്ളത്. പിന്നെ അടുത്തെന്ന് പറയുന്നത് ക്ലാരിയസ് ആണ്. ക്ലാരിയസിന് എലോങ്ങേറ്റഡ് ആയിട്ടുള്ള ബോഡിയാണ്. സ്കെയിൽസ് ഒന്നും പ്രസൻ്റ് അല്ല, ഡിവോർഡ്സ് ഓഫ് സ്കെയിൽസ് ആണ്. 8 ലോങ് ഫീലേഴ്സ് അല്ലെങ്കിൽ ബാർബൽസ് ആണ് പ്രസൻ്റ് ആയിട്ടുള്ളത്. ആക്സസറി റെസ്പിറേറ്ററി ഓർഗൻ എന്ന് പറയുന്നത് അർബോറസൻസ് അല്ലെങ്കിൽ ഡെൻട്രിഫോം ടൈപ്പാണ്. നമ്മൾ റെസ്പിറേറ്ററി ആക്സസറി റെസ്പിറേറ്ററി ഓർഗൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻ ആണ് പഠിക്കുമ്പോൾ നമുക്ക് നോക്കാം. പിന്നെ പെക്ടറൽ ഫിൻസ് എന്ന് പറയുന്ന ഫിൻസിൽ ഒരുപാട് സ്പൈൻസ് പ്രസൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ടോട്ടലി ടീലോസ്റ്റിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് എടുക്കുകയാണെങ്കിൽ അവർക്ക് സ്പൈൻസും പിന്നെന്താ സ്പൈൻഡ് ആയിട്ടുള്ള ഒരു ബോഡി സ്ട്രക്ചറാണ് കാണുന്നത്. സ്കെയിൽസിൻ്റെ കേസും ടെനോയിഡും സൈക്ലോയിഡും സ്കെയിൽസ് ആണ് കൂടുതലും കാണുന്നത്. അങ്ങനെ കുറച്ച് ക്യാരക്ടേഴ്സ് ഇവർക്ക് പ്രസൻ്റ് ആണ്. പിന്നെ ബാർബൽസ് അല്ലെങ്കിൽ ഫീലേഴ്സ് പ്രസൻ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ ക്ലാരിയസ് ഒക്കെ പറഞ്ഞാൽ അത് എഡിബിൾ ആയിട്ടുള്ള ഫിഷസ് ആണ് ക്ലാരിയസ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഇനി അവിടെ ആക്സസറി റെസ്പിറേറ്ററി ഓർഗൻസും വെച്ചിട്ടാണ് അവർ അറ്റ്മോസ്ഫിയറിക് ഓക്സിജനെ അബ്സോർബ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് പഠിക്കാനുള്ളത് എക്കേനസ് അല്ലെങ്കിൽ സക്കർ ഫിഷ് ആണ്. എക്കേനസ് അല്ലെങ്കിൽ സക്കർ ഫിഷിലെ അദസീവ് ആയിട്ടുള്ള ഡിസ്ക് അല്ലെങ്കിൽ സക്കേഴ്സ് പ്രസൻ്റ് ആണ്. അതുകൊണ്ടാണ് അവരെ സക്കർ ഫിഷ് എന്ന് പറയുന്നത്. അവർ റിമോറ എന്നും അറിയപ്പെടുന്നുണ്ട്. ട്രാൻസ്ഫേഴ്സ് പ്ലേറ്റ്സ് അവരുടെ ബോഡി പ്രസൻ്റ് ആണ് എന്നെ പറയുന്ന പേരാണ് ലാമെല്ല. പോസ്റ്റഡ് ആയിട്ട് ഡോസൽ ഫിൻസും പ്രസൻ്റ് ആണ്. ഇവർ കമൻസാലിസം കാണിക്കുന്നുണ്ട്. അതായത് കമൻസാലിസം എങ്ങനെയാണ് എക്കേനേസിസ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ സ്വിം ചെയ്യുന്ന അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ആനിമൽസിൻ്റെ ലൈക്ക് ഫിഷസിൻ്റെ ഒക്കെ ബോഡിയിൽ അറ്റാച്ച് ചെയ്യും. സക്കേഴ്സ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഫ്രീ റൈഡ് ആ സക്കർ യൂസ് ചെയ്തുകൊണ്ട് അവരുമായിട്ട് ഒരു ഫ്രീ റൈഡ് പോവും. അപ്പോൾ ഈ അതായത് അവർക്ക് മൂവ് ചെയ്യേണ്ട കാര്യമില്ല, ഫിഷ് പോകുന്ന വഴി സ്ഥലത്തെല്ലാം അവരും പോവും. ബോഡിയിൽ അറ്റാച്ച് ചെയ്തിരിക്കുകയാണല്ലോ. അത് മാത്രമല്ല, ട്രാൻസ്പോർട്ടേഷൻ മാത്രമല്ല, ഹോസ്റ്റലിൽ നിന്ന് ഫുഡും ഈ എക്കേനേസ് അല്ലെങ്കിൽ സക്കർ ഫിഷ് എടുക്കുന്നുണ്ട്. സോ അത് കമ്മൻസാലിസം ആണ് കാണിക്കുന്നത്. എയർ ബ്ലാഡർ ആബ്സെൻ്റ് ആണ്. വെൻട്രൽ ഫിൻസും പ്രസൻ്റ് ആണ്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് പഠിക്കാനുള്ള ഫിഷ് എന്ന് പറയുന്നത് കാനയാണ്. ഒഫിയോസെഫാലസ് എന്നും അവർ അറിയപ്പെടും. സ്മാൾ സ്കെയിൽഡ് ആയിട്ടുള്ള ഫിഷാണ്. സബ്സിലിൻഡ്രിക്കൽ ബോഡിയാണ് അവർക്കുള്ളത്. അപ്പിയറൻസ് എന്ന് പറയുന്നത് ഇവരുടെ ബോഡി അവരുടെ കംപ്ലീറ്റ്ലി അവരുടെ ഹെഡ് ഒരു സ്നേക്കിൻ്റെ ഹെഡ് പോലെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇവരെ ഒഫിയോസെഫാലസ് എന്നുള്ളൊരു പേരും കൂടെ പറഞ്ഞേക്കുന്നത്. പിന്നെ സീഡോബ്രാങ്കിയസ് പ്രസൻ്റ് ആണ്. ലാറ്ററൽ ക്ലഫ്റ്റ് മൗത്തിൽ ലാറ്ററൽ ക്ലഫ്റ്റ് എന്ന് പറയുന്നത് വൈഡ് ആയിട്ടാണ് കാണുന്നത്. ഫൈൻ ടീത്ത്സ് പ്രസൻ്റ് ആണ്. വേമേഴ്സ് പ്രസൻ്റ് ആണ്. പിന്നെന്താ ആക്സസറി റെസ്പിറേറ്ററി ഓർഗൻസിൽ 2 എയർ ചാമ്പേഴ്സ് ഉണ്ട്. എയർ ബ്ലാഡേഴ്സ് പ്രസൻ്റ് ആണ്. പിന്നെ ഇത് ഒഫിയോസെഫാലസ് എന്ന് പറയുന്നത് എഡിബിൾ ആയിട്ടുള്ള ഫിഷസ് ആണ്. അപ്പോൾ ഇത്രയാണ് കോണ്ട്രിച്ചൈറ്റ്സും ഓസ്റ്റീച്ചൈറ്റ്സിൻ്റെയും ക്ലാസിഫിക്കേഷൻ. എന്നിട്ട് നമുക്ക് ഓർത്തിരിക്കാൻ ഒരുപാട് പോയിൻറ്സ് ഉണ്ട്. എന്നാലും നമുക്ക് അല്ലാണ്ട് ഓർക്കാതെ മനസ്സിലിരിക്കുന്ന രീതിയിലുള്ള പോയിൻറ്സും ഉണ്ട്. അപ്പോൾ ഞാനിത് ഫിഗേഴ്സ് കാണിച്ച് എന്താ യഥാർത്ഥ ഇവരുടെ ഫോട്ടോസ് വെച്ച് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു അവരുടെ ഒരു ബോഡി സ്ട്രക്ചറൊക്കെ മനസ്സിലാക്കി ഓർത്ത് വെച്ചിരുന്നാൽ അത് നമുക്ക് രണ്ടു മൂന്ന് വട്ടം പഠിച്ചാൽ പിന്നെ നമുക്ക് എക്സാമിനത് മറന്നു പോകത്തില്ല. അപ്പോൾ ഇത് കുറച്ച് നമുക്ക് എന്താ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആവുന്ന ടോപ്പിക്സ് ആണ്. എല്ലാ മൊഡ്യൂളും അങ്ങനെ തന്നെയാണ്. എന്നാലും നമുക്ക് പഠിച്ചേ പറ്റൂ. അപ്പം ഈ പോയിൻസ് അതുപോലെ പഠിക്കാനേ പറ്റൂ. അതുകൂടാതെ ഞാൻ പറഞ്ഞിരുന്ന കുറച്ച് ട്രിക്സ് നിങ്ങൾ യൂസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇത്രയാണ് നമുക്ക് കോണ്ട്രിസൈറ്റ്സും ഓസ്റ്റീസൈറ്റ്സിനെയും ക്ലാസിഫിക്കേഷനെ പഠിക്കാനുള്ളത്. സോ ഐ ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ് ദിസ് പോർഷൻസ്. അപ്പോൾ നമുക്ക് വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു സോ മച്ച് ആൻഡ് ഹാവ് എ നൈസ് ഡേ.